അടിയന്തര സാഹചര്യത്തിൽ ഇന്ത്യൻ നേവിയുടെ ഹെലികോപ്റ്റർ കോതമംഗലത്ത് ലാൻഡ് ചെയ്തു. കോതമംഗലം ചേലാട് ദന്തൽ കോളേജ് ഗ്രൗണ്ടിലാണ് നേവിയുടെ അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്റർ ഇറക്കിയത്. കോതമംഗലം ചേലാട് ദന്തൽ കോളേജിന്റെ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയത് അല്പം ഭയവും അതിലേറെ ആശ്ചര്യവുമായാണ് ചേലാട് നിവാസികൾ കണ്ടത്. നേവിയുടെ അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററാണ് യാതൊരു മുന്നറിയിപ്പുകളും ഇല്ലാതെ ദന്തൽ കോളേജിന്റെ ഗ്രൗണ്ടിൽ ലാൻഡ് ചെയ്തത്. ശക്തമായ കാറ്റുമഴയും ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ സാങ്കേതിക പ്രശ്നം മൂലം ഒരുപാട് തവണ വട്ടം കറങ്ങിയ ശേഷമാണ് നിലത്ത് ലാൻഡ് ചെയ്തത്. അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ തെരച്ചിലിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററാണ് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്റർ. ന്യൂസ് ഡെസ്ക് KCV ന്യൂസ്.